പതിവ് തെറ്റിച്ച് കാലവർഷം ഇത്തവണ ഒരാഴ്ച മുമ്പേ എത്തുകയാണ്. കേരളത്തിൽ പരക്കെ കാലവർഷം അനുഭവപ്പെടും. കനത്ത വേനൽച്ചൂടിന് കുളിര് പകർന്ന് കാലവർഷം മുമ്പേ എത്തുമ്പോൾ സമ്പന്നമായ മഴക്കാലമാണ് മുന്നിൽ കാണുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ ന്യൂനമർദ്ദം കാലവർഷത്തെ സജീവമാക്കുകയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഈ വർഷത്തെ കാലവർഷം 20-ാം തീയതി ആൻഡമാൻ തീരത്തെത്തി. അത് ഇന്നലെ രൂപം കൊണ്ട ഒരു ന്യൂനമർദ്ദത്തിൻ്റെ ഫലമായിട്ട് ആ മൺസൂണിൻ്റെ പുരോഗതി റാപ്പിഡായിട്ടുണ്ട്. കേരളത്തിൽ ഇന്നലെയും പെയ്ത മഴ കാലവർഷത്തിന്റെ ആരംഭമല്ല, മറിച്ച് വേനൽ മഴയുടെ അവസാനമാണെന്നാണ് നിഗമനം. വേണ്ടത്ര വേനൽ മഴ കിട്ടാത്തതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതുമില്ല. ഇക്കുറി സാധാരണയിൽ കവിഞ്ഞ മഴ നൽകുന്ന കാലവർഷമായിരിക്കും കേരളത്തിന്. ഇപ്പോൾ ഒരു നോർമൽ റെയിൻഫോൾ 214 സെൻറ്റിമീറ്റർ നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ലൊരു റെയിൻഫാൾ കിട്ടണം, അത് നോർമൽ റെയിൻഫാൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വേനലിന് കൂടി അറുതി വരികയാണ്. പെട്ടിയിൽ മടക്കി വെച്ച കുടകളും മഴക്കോട്ടുകളും തിരിച്ചെടുക്കാം. സമ്പന്നവും ആസ്വാദ്യകരവുമായ ഒരു വർഷകാലത്തിന് തയ്യാറെടുക്കാം. തിരുവനന്തപുരത്ത് നിന്നും ദൂരദർശന് വേണ്ടി ചന്തു എസ് നായർ.